അസ്സലാമു അലൈക്കും. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെറിയ കുട്ടികൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന പെരുന്നാൾ നിസ്കാരത്തിന്റെ പൂർണ്ണ രൂപം ഏറ്റവും വ്യക്തമായി പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ഉപേക്ഷിക്കൽ കറാഹത്തുമായ സുന്നത്ത് നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. കുളിച്ച് വൃത്തിയായി നമുക്കുള്ളതിൽ ഏറ്റവും നല്ല പുതിയ ഡ്രസ്സിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് വേണം നിസ്കരിക്കാൻ തുടങ്ങാൻ. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം തുടങ്ങും. എന്നിട്ട് ഉച്ച വരെ സമയമുണ്ട്. 2 റക്കാത്താണ് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കേണ്ടത്. ചെറിയ പെരുന്നാൾ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത്. ഇമാമോട് കൂടി നിസ്കരിക്കുന്നവർ ഇമാമോടുകൂടി നിസ്കരിക്കുന്നു എന്നും കൂടി പറയണേ. നിയ്യത്ത് കഴിഞ്ഞ ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി കെട്ടുക. എന്നിട്ട് വജ്ജഹത്ത് ഓതുക. അതിനുശേഷം 1-ാമത്തെ റക്കാത്തിൽ നമ്മൾ 7 തക്ബീറാണ് ചൊല്ലേണ്ടത്. ആദ്യത്തെ അള്ളാഹു അക്ബർ ചൊല്ലി കൈ കെട്ടിയ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. 2-ാമതും കൈകൾ ഉയർത്തി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം കൈകൾ കെട്ടി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ചൊല്ലുക. ഇങ്ങനെ 7 തക്ബീറിനു ശേഷം ഔസും ബിസ്മിൻ ചൊല്ലി ഫാത്തിഹ ഓതണം. എന്നിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം നമുക്കറിയാവുന്ന ഏത് സൂറത്ത് ഓതാം. അതിനുശേഷം നമ്മൾ സാധാ നിസ്കരിക്കണ പോലെ നിസ്കരിക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ 2-ാമത്തെ റക്അത്തിലെത്തുമ്പോൾ കൈകൾ ഉയർത്തി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ഇങ്ങനെ 5 തക്ബീറാണ് 2-ാമത്തെ റക്അത്തിലുള്ളത്. 5 തക്ബീറിനു ശേഷം ഔദും ബിസ്മിയും ചൊല്ലി ഫാത്തിഹ ഓതുക. എന്നിട്ട് നമുക്ക് അറിയാവുന്ന ഒരു സൂറത്ത് ഓതുക. പിന്നെ നമ്മൾ സാദാ നിസ്കരിക്കണ പോലെ നിസ്കരിച്ച് സലാം വിട്ടുക. ഇതോടെ പെരുന്നാൾ നിസ്കാരം പൂർത്തിയായി. എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും വിലപ്പെട്ട പ്രാർത്ഥനയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ. അസ്സലാമു അലൈക്കും.